SDK ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Maono AU-A04 എന്നൊരു ബഡ്ജറ്റ് USB മൈക്കിൻ്റെ റിവ്യൂ ആണ്. ഞാൻ ഈ മൈക്കാണെങ്കിൽ ഒരു 3 മാസമായിട്ട് എൻ്റെ യൂട്യൂബ് വീഡിയോസിന് വേണ്ടിയൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ലോങ് ടേം റിവ്യൂ ആണ്. നിങ്ങൾ ഈ റിവ്യൂ അവസാനം വരെ കാണാൻ നോക്കുക, കാരണം ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് അൺബോക്സിങ്, സ്പെസിഫിക്കേഷൻസ്, പിന്നെ അൺഎഡിറ്റഡ് ഓഡിയോ ടെസ്റ്റും ഉണ്ട്. അതാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ മൈക്ക് നിങ്ങളുടെ ഉപയോഗത്തിന് പറ്റിയതാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഇത് അവസാനം വരെ തന്നെ വാച്ച് ചെയ്യാൻ നോക്കുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനൊരു ഓഡിയോ എക്സ്പേർട്ട് അല്ല. അതുകൊണ്ട് തന്നെ ഈ റിവ്യൂ ഒരു ആവറേജ് യൂസർ അല്ലെങ്കിൽ ഒരു ആവറേജ് കണ്ടൻറ് ക്രിയേറ്ററിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നിന്നായിരിക്കും. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. ഈ മൈക്ക് ഒരു കളർഫുൾ ലുക്കിംഗ് ബോക്സിലാണ് വരുന്നത്. ഈ ബോക്സിൻ്റെ ചുറ്റും തന്നെ നമുക്ക് മൈക്കിനെ പറ്റിയുള്ള കുറച്ച് സ്പെസിഫിക്കേഷൻസ് ഒക്കെ കാണാവുന്നതാണ്. ഈ സ്പെസിഫിക്കേഷൻസിനെ പറ്റി ഞാൻ വീഡിയോയിൽ പിന്നെ ഡീറ്റെയിൽഡായിട്ട് പറയാം. ബാക്കിലും അതിൻ്റെ പോളാർ പാറ്റേണൊക്കെ കൊടുത്തിട്ടുണ്ട്, പ്ലസ് കുറച്ച് ഡീറ്റെയിൽഡായിട്ട് ഇതിനുള്ള നമ്പേഴ്സൊക്കെ ഉണ്ട്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് ലേറ്റർ പറയുന്നതായിരിക്കും. ഇത് ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്ത് 2 മാസമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. നമുക്ക് ഈ ബോക്സിൻ്റെ അത് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഒരു സിസറാമാണ് ഉള്ളത്. ഇത് നമുക്ക് ഇത് യൂസ് ചെയ്ത് ഇങ്ങനെ മൈക്കിനെ അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ പൊസിഷനൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. ഈ സ്ക്രാച്ച് ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഇത് പെർഫെക്റ്റ് ആയിരിക്കും. ഇത് ഞാൻ കുറേ ദിവസം 2 മാസമായിട്ട് യൂസ് ചെയ്തതിൻ്റെ ഇഫക്റ്റാണ് ഈ കാണുന്നത്. പിന്നെ വരുന്നത് ഒരു ടേബിൾ ക്ലാമ്പാണ്. ഈ ടേബിൾ ക്ലാമ്പ് എന്ന് പറയുമ്പം വളരെയധികം സ്റ്റേഡിയാണ് ഈ ടേബിൾ ക്ലാമ്പ്. ഭയങ്കര റിയൽ ഒരു ഹെവി ഡ്യൂട്ടി ഫീലുണ്ട് ഇതിന്. അതുപോലെ തന്നെ സിസറാമ ആണെങ്കിൽ കംപ്ലീറ്റ്ലി മെറ്റൽ കൊണ്ടുണ്ടാക്കിയാണ്, ഒരു പ്രീമിയം ഫീലുണ്ട്. അത് കഴിഞ്ഞ് ഷോക്ക് മൗണ്ടിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ മൗണ്ട് ചെയ്തിരിക്കുന്ന സർഫസിൽ നിന്നുള്ള വൈബ്രേഷൻസൊക്കെ മൈക്കിലൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് കുറയ്ക്കാൻ വേണ്ടിയുള്ളൊരു അപ്പാരറ്റസ് ആണ് ഷോക്ക് മൗണ്ട്. ഇതും ഓൾമോസ്റ്റ് കംപ്ലീറ്റ്ലി മെയ്ഡ് ഔട്ട് ഓഫ് മെറ്റലാണ്. പിന്നുള്ളത് പോപ്പ് ഫിൽറ്റർ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഹൈ വിൻഡ് നോയ്സ് ഉള്ള സൗണ്ട്സ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് മൈക്കിൽ അധികം ഒരു ബാഡ് ഇമ്പാക്റ്റ് ഉണ്ടാകാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഓഡിയോ ക്വാളിറ്റി ഈ പുവർ ആവാതിരിക്കാൻ വേണ്ടിയുള്ളൊരു സാധനമാണ്. ഈ ആ വിൻഡിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനുള്ള ഒരു അപ്പാരറ്റസ് ആണ് പോപ്പ് ഫിൽറ്റർ. ഇതും വളരെയധികം സ്റ്റേഡി ഒരു യൂണിറ്റ് തന്നെയാണ്, ഒരു സ്റ്റേഡി ആക്സസറി തന്നെയാണ്. പിന്നെ ഒരു USB Type A to B കേബിൾ വരുന്നുണ്ട്. അതിന് ഇതുപോലെ ഫെറൈറ്റ് ബീഡൊക്കെ ഉണ്ട്. എന്തെങ്കിലും നോയ്സ് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്യാൻസൽ ഔട്ട് ചെയ്യാൻ വേണ്ടി ഫെറൈറ്റ് ബീഡുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ റെഗുലറായിട്ടുള്ള നമ്മുടെ യൂസർ മാനുവൽ, കസ്റ്റമർ സപ്പോർട്ട് ഇൻഫർമേഷൻ, പിന്നെ ആ USB കേബിൾ തന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി ഒരു വെൽക്രോ, പിന്നൊരു വിൻസ്ക്രീൻ, വിൻഡ് അഗൈൻ പോപ്പ് ഫിൽറ്റർ പോലെ തന്നെ നോയ്സൊക്കെ കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു വിൻസ്ക്രീൻ. ഇത് നമ്മൾ മൈക്കിന് മേളിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഫൈനലി അങ്ങനെ നമ്മുടെ മൈക്ക് തന്നെ ഇതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഓൾമോസ്റ്റ് 100% മെറ്റൽ കൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റാണ്. എക്സെപ്റ്റ് ഈ USB പോർട്ട് ഒഴിച്ച് ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് മെറ്റൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രീമിയം ഫീൽഡ്, ഒരു സ്റ്റേഡി ബിൽഡുമാണ് ഇത് വന്നിരിക്കുന്നത്. കുറച്ച് ഹെവി ആയിട്ട് തോന്നും, കാരണം അത് മെറ്റൽ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെയാണ്. ഇറ്റ് റിയലി ഫീൽസ് പ്രീമിയം. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഞാൻ കാണിച്ച ഓൾമോസ്റ്റ് എല്ലാ ആക്സസറീസും തന്നെ വളരെയധികം ഒരു പ്രീമിയം ഫീലുള്ളതാണ്. ഈ ഒരു പ്രൈസ് പോയിന്റിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഐ വാസ് അമേസ്ഡ്. കാരണം ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇത്രയും ഒരു പ്രീമിയം ഫീൽ ഞാൻ ഒരിക്കലും ഇതിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്തില്ല. ഞാൻ ഇത് ഓരോ പാർട്സ്, ഷോക്ക് മൗണ്ട് ആയാലും സിസറാം ആണെങ്കിലും ടേബിൾ ക്ലാമ്പ് ആണെങ്കിലും പോപ്പ് ഫിൽറ്റർ ആണെങ്കിലും മൈക്ക് ആണെങ്കിലും ഏതാണെങ്കിലും എല്ലാത്തിനും ഒരു പ്രീമിയം മെറ്റാലിക് ബിൽഡാണ്. സോ ഈ ഒരു പ്രൈസ് പോയിന്റ്, ദാറ്റ്സ് ഗ്രേറ്റ് വാല്യൂ ആക്ച്വലി. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ ഇതൊരു കാർഡിയോയിഡ് മൈക്കാണ്. അതായത് ഒരു ഡയറക്ഷണലാണ്, ഒരു സ്പെസിഫിക് ഡയറക്ഷനായിരിക്കും ഏറ്റവും കൂടുതൽ സൗണ്ട് നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യുന്നത്. ബാക്കി ഡയറക്ഷൻസിലുള്ളത് ഇത് ലോവർ വോളിയമായിട്ടേ ക്യാപ്ചർ ചെയ്യത്തുള്ളൂ. എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ഫ്രണ്ടിൽ നിന്ന് ചെയ്യുമ്പം കുറച്ച് നല്ല വോളിയം, ബാക്കിൽ നിന്ന് ചെയ്യുമ്പം വോളിയം കുറവുമായിട്ട്. അത് തന്നെയാണ് കാർഡിയോയിഡ് മൈക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പം അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്കാണെങ്കിൽ ചുറ്റുമുള്ള ബാക്കിൽ നിന്നൊക്കെ വരുന്ന അൺവാണ്ടഡ് സൗണ്ടൊക്കെ ഒത്തിരി സപ്രസ് ചെയ്യാൻ ഹെൽപ്ഫുള്ളാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ മൈക്ക് ക്യാപ്സ്യൂളിൻ്റെ ഡയമീറ്റർ 16 mm ആണ്. ഇതിൻ്റെ സാമ്പിളിംഗ് റേറ്റ് 192 kHz at 24 bit ആണ്. അത് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന മൈക്രോഫോൺസ് സാധാരണ ഇല്ലാത്തൊരു ഫീച്ചറാണ് ഇത്രയും ഹൈ സാമ്പിളിംഗ് റേറ്റ്. സോ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചിപ്സെറ്റ് റിയൽ ടെക്കിൻ്റെ ആണ്. അതൊരു ആഡഡ് അഡ്വാൻറ്റേജ്. കാരണം നമുക്കറിയാം റിയൽ ടെക്ക് ഹൈ ക്വാളിറ്റി ഓഡിയോ പ്രോഡക്ട്സ് അല്ലെങ്കിൽ ഓഡിയോ ചിപ്സെറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. സോ അഗെയിൻ അതൊരു നല്ല ഫീച്ചറാണ്. അത് ഡെഫിനറ്റ്ലി ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ഇതിൻ്റെ ഓഡിയോ ടെസ്റ്റിലേക്ക് പോകാം. ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് അൺഎഡിറ്റഡ് ഓഡിയോ ആയിരിക്കും. ആംപ്ലിഫൈ ചെയ്യില്ല, നോയ്സ് റിഡക്ഷൻ ഒന്നും തന്നെ ഞാൻ ചെയ്യില്ല. ഈ ഓഡിയോ ടെസ്റ്റിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ റൂമാണെങ്കിൽ അക്വസ്റ്റിക്കലി ട്രീറ്റഡോ അല്ലെങ്കിൽ എക്കോ കുറയ്ക്കാനോ നോയ്സ് കുറയ്ക്കാനോ ഒന്നും തന്നെ ട്രീറ്റഡ് അല്ല. ഇത് ജസ്റ്റ് എൻ്റെ വീട്ടിലൊരു സാധാരണ മുറിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കണം. നിങ്ങൾ നോയ്സ് ടെസ്റ്റൊക്കെ കേൾക്കുമ്പോൾ ഒന്ന് ഓർത്തിരിക്കുക. ഹലോ ഗൈസ്, STK ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Maono AU-A04 എന്നൊരു USB മൈക്കിൻ്റെ റിവ്യൂ ആണ്. ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഹലോ ഗൈസ്, STK ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Maono AU-A04 എന്നൊരു ബഡ്ജറ്റ് USB മൈക്കിൻ്റെ റിവ്യൂ ആണ്. ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഹലോ ഗൈസ്, STK ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Maono AU-A04 എന്നൊരു ബഡ്ജറ്റ് USB മൈക്കിൻ്റെ റിവ്യൂ ആണ്. ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അടുത്തതായി നമ്മളൊരു നോയ്സ് ടെസ്റ്റ് ചെയ്യും. അതായത് ഞാൻ കുറച്ച് നേരം സൈലൻ്റ് ആയിട്ടിരിക്കും. അതാകുമ്പോൾ നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യാം എന്തോരം ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടെന്ന്. അഗെയിൻ ഈ റൂം സൗണ്ട് പ്രൂഫ്ഡ് ഒന്നുമല്ല, അപ്പോൾ പുറത്തുനിന്ന് നോയ്സൊക്കെ കേൾക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലും ലെറ്റ്സ് സീ. ഞാൻ കുറച്ച് നേരം സൈലൻ്റ് ആയിട്ടിരിക്കാം. അപ്പോൾ നോയ്സ് ടെസ്റ്റിനായിട്ട് ഇത്ര സമയം മതിയാവും. ഇനി നമുക്ക് റിവ്യൂവിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ഇനി നമുക്കിതിൻ്റെ പ്രോസ് ആൻഡ് കോൺസിലേക്ക് നോക്കാം. പ്രോസ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് ഒരു ഹൈലൈറ്റ് ഫാക്റ്റ്. ഇത് വളരെയധികം സോളിഡ് ബിൽഡാണ്. ഇതിൻ്റെ മൈക്കാണെങ്കിലും അതിൻ്റെ മൗണ്ടിങ് ആക്സസറീസ് ആണെങ്കിലും എല്ലാം തന്നെ ഒരു സോളിഡ് ബിൽഡാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി പ്രിറ്റി ഡീസൻറ്റ്. ഇതിൻ്റെ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി പ്രിറ്റി ഡീസൻറ്റ് ഓഡിയോ ക്വാളിറ്റി. അതിൻ്റെ കൂടെ തന്നെ വളരെ നല്ല നോയ്സ് റിജക്ഷനാണ്. ഇതിൻ്റെ ഓഡിയോയിൽ വളരെ കുറച്ച് നോയ്സേ ഉള്ളൂ. ആ നോയ്സ് തന്നെ നിങ്ങൾക്ക് അത് വെച്ചുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ പെർഫെക്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓഡാസിറ്റി പോലത്തെ ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയറിൽ കൂടെ സൗണ്ട് പാസ് ചെയ്ത് കംപ്ലീറ്റ്ലി നോയ്സ് ഫിൽട്ടർ ഔട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സാമ്പിളിംഗ് റേറ്റ് ഹൈ ആണ്. 192 kHz at 24 bit ആണ് ഇതിൻ്റെ സാമ്പിളിംഗ് റേറ്റ്. പിന്നെ അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ പ്രോസസ് തന്നെ പറയേണ്ട ഒരു കാര്യമാണ് ഇവരുടെ കസ്റ്റമർ സപ്പോർട്ട്. വളരെയധികം റെസ്പോൺസീവും അല്ലാണ്. എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കമ്പനിയായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് ഉണ്ട്, ഡയറക്റ്റ് വാട്സാപ്പ് കോൺടാക്റ്റ് ഉണ്ട്. എനിക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാനോ ഉടനെ തന്നെ മിനിറ്റ്സിനുള്ളിൽ തന്നെ അവർ റിപ്ലൈ ചെയ്യുകയും ചെയ്യും. കോൺസ് നോക്കുകയാണെങ്കിൽ ഇതിനൊരൊറ്റ പ്രശ്നമേ ഉള്ളൂ. മൈക്കിൻ്റെ ഓഡിയോ ലെവൽ കുറച്ച് കുറവാണ്. പിന്നെ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ തന്നെയുള്ളൊരു ഗെയിൻ നോബ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഡീൽ ബ്രേക്കർ ഒന്നുമല്ല. നമുക്ക് അത് മിക്കവർക്കും തന്നെ ആ ലോ വോളിയം തന്നെ മതിയാവും. ലോ വോളിയം ആയാലും അതുകൊണ്ട് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ. പ്ലസ് നിങ്ങൾക്ക് കണ്ടൻറ് ക്രിയേറ്റർ ആണെങ്കിൽ അത് പിന്നെ ആംപ്ലിഫൈ ചെയ്യാം. അഥവാ അല്ലാതെ നിങ്ങൾ ഗെയിമിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത് അത് ആംപ്ലിഫൈ ചെയ്യാവുന്നതാണ്. ഫൈനലി എൻ്റെ ഒരു വേർഡിക്റ്റ് ഞാൻ പറയാം. Maono AU-A04 എന്നൊരു ബഡ്ജറ്റ് USB മൈക്ക് ശരിക്കും പറഞ്ഞാൽ വളരെയധികം വാല്യൂ ഫോർ മണിയുള്ളത്. നമ്മൾ കൊടുക്കുന്ന 4000 റുപ്പീസിന് ഉള്ള വാല്യൂ അത് റിട്ടേൺ ചെയ്യുന്നുണ്ട്. അത് ഓഡിയോ ക്വാളിറ്റി ആയാലും പാർട്സിൻ്റെ ബിൽഡ് ക്വാളിറ്റി ആയാലും റിയലി യഥാർത്ഥത്തിൽ ആ 4000 റുപ്പീസിന് അത് റിയലി വേർത്താണ്. ഇതാണെങ്കിൽ കണ്ടൻറ് ക്രിയേറ്റേഴ്സിനും അതുപോലെ തന്നെ മൾട്ടിപ്ലെയർ ഗെയിമേഴ്സിനും സ്ട്രീമേഴ്സിനും ഒക്കെ യഥാർത്ഥത്തിൽ വളരെ ഒരു ലോ കോസ്റ്റ് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൈക്ക് തന്നെയാണ്. പിന്നെ ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ലോ വോളിയമാണ്. ബട്ട് ഇറ്റ്സ് നോട്ട് അറ്റ് ഓൾ ഡീൽ ബ്രേക്കർ. ഞാൻ ഈ ഫുൾ മൈക്ക് കിറ്റിൻ്റെ ആസ് വെൽ ആസ് ആ ടേബിൾ മൗണ്ട് കിറ്റിൻ്റെയും ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ ഗുഡ് ബൈ.